Hello, ellavarkkum namaskaram. Njan Rekha srishtiyude pudhiya oru video ilekku evarkkum swagatham. Nammal innu cheyyan pogunnathu innu react cheyyan pogunna video Mongolian music. Mongolian music Boerte Gobi ennaanu parnikkune. Adu endha veedu ennu enikkarilla. Pakshe namukku aa songine kurichu onnu kandu kazhinjittu baaki visheshangal namukku parayam. Mongolian community day, Anna. Look at the cup. My Rubumi and a Ganikanata. Oh, Nali Pagatum Cardali Poliana, Manali, my Rubumi into the Urna Gatakuna Ganikin. എവിടെയും ഒരു പച്ചപ്പില്ല ട്ടോ ആ കാണിച്ചത് കണ്ടോ ഒരു ഉണങ്ങിയ മരമാണ് അവർ കാണിച്ചിരിക്കുന്നത് പക്ഷെ അസ്തമയം ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട് ട്ടോ ഇത് വേറിട്ടൊരു എക്സ്പീരിയൻസ് ആണ് ട്ടോ മരുഭൂമിയുടെ ആ പരിപരിപ്പൻ ശൈലി തന്നെയാണ് അവരുടെ സംഗീതത്തിലും കാണുന്നത് കംപ്ലീറ്റ് മണലാണ് കേട്ടോ കംപ്ലീറ്റ് മരുഭൂമിയാ അയ്യോ എന്തൊരു ഭംഗിയാണ് ഭഗവാൻ Oh,
കണ്ടോ മംഗോളിയൻ ഒരു നാടോടി സംഘമാണെന്ന് തോന്നുന്നു. അവര് കംപ്ലീറ്റ് അവരുടെ ആ ജീവിത സാഹചര്യത്തിനെ ഒരു സൈക്ലിംഗ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാണ്. അവരുടെ ആ മരുഭൂമിയുടെ പ്രാകൃതമായ ആ ഒരു പരിക്കൻ സ്വഭാവമുണ്ട് മരുഭൂമിക്ക്. ആ മരുഭൂമിയുടെ പരിക്കൻ സ്വഭാവം കാണിക്കുന്ന പോലെ തന്നെ അവരുടെ മ്യൂസിക് ആരംഭിച്ചത് തന്നെ ഒരു വ്യത്യസ്ത ശബ്ദത്തിലാണ്. അതായത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ, അതുപോലെ സിനിമകളിലൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അതിപ്പോ ഇങ്ങനെ നമ്മുടെ ലൈവ് വായ കൊണ്ട് തന്നെ ഇത്രയും വലിയൊരു സംഗീതം പൊഴിക്കാൻ പറ്റുന്ന ഒരു ശബ്ദമാണ് അതെന്ന് ഇപ്പൊ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ അത് ഒരു വലിയൊരു വിസ്മയം തന്നെയായിരുന്നു, അത്ഭുതമായിരുന്നു നമുക്ക്. പിന്നെ അത് കഴിഞ്ഞപ്പോ അവരുടെ ജീവിതത്തിന്റെ താളമാക്കി മാറ്റി അവരതിനെ. അതായത് എത്ര പ്രാകൃതവും പരിക്കനുമാണെങ്കിലും മനുഷ്യൻ അതിനെ അവന്റെ നിലനിൽപ്പിന്റെ അവന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് അതിനെ മാറ്റിയെടുക്കുന്നുള്ളതിന്റെ ഒരു ഉത്തമ തെളിവാണ് അതിൽ കണ്ടത്. ആ സംഗീതവുമായിട്ട് അവരുടെ മൃഗം, അവരുടെ കൂടാരം, കൂടാരത്തിന്റെ ഉള്ളിൽ അമ്മ കുഞ്ഞിനെ താരാട്ടുന്നത് പോലെ അവരാ പ്രകൃതിയിനെയും അവരുടെ ആ സംഗീതത്തിനെയും അവരുടെ ജീവിതത്തിനെയും ആ താളത്തിലേക്ക് അവർ കൊണ്ടുവന്നു. അതാണ് അവർ കാണിച്ചു തരുന്നത്. പിന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഇൻസ്ട്രുമെന്റ്സുകൾ, പല പല രീതിയിലുള്ള വാദ്യോപകരണങ്ങളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിലൊരു ലേഡി രാജകീയമായ പ്രൗഢിയായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സെന്റർ പോയിന്റ് അവരായിരുന്നു. അവരാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നതും അവരുടെ മ്യൂസിക്കിനനുസരിച്ചാണ് എല്ലാവരുടെയും മൂവ്മെന്റ്സും കൂടി ഉണ്ടായിരുന്നത്. അതീവ ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് അവർ കാണിക്കുന്നുണ്ടോ ആ മരുഭൂമിയുടെ, അവരുടെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ മരുഭൂമിയുടെ കളറാണ്. മരുഭൂമിയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരു മഞ്ഞ കളറാണ് കാണുന്നത്. അതേ കളറിൽ തന്നെയാണ് അവരുടെ വസ്ത്രധാരണം നമ്മൾ കണ്ടത്. പിന്നെ അവർ കാണിക്കുന്ന ലാസ്റ്റ് കാണുന്നുണ്ട് അവർ ആ ആനിമലിനെയും കൊണ്ട് ആനിമലിന്റെ കുഞ്ഞിനെ, ആനിമലിന്റെ അവരുടെ കംപ്ലീറ്റ്ലി ആ ഒരു കൃഷിയും അവിടെ ഉള്ള ആ ജലവും കൃഷിയും ഈ മൃഗവുമാണെന്ന് തോന്നുന്നു അവരുടെ ജീവിത ഉപാധി തന്നെ. അപ്പൊ അങ്ങനെ അവർ ആ മൃഗത്തിനെയും കൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈ മരുഭൂമിയിലൂടെ തന്നെയാണ് അവർ സഞ്ചരിക്കുന്നതെന്ന് കാണിക്കുകയാണ്. ആ ഫിനിഷിംഗ് പോയിന്റിൽ അവരെ കാണിക്കുന്നതും അസ്തമിക്കുന്ന സൂര്യന്റെ ആ ചെങ്കിരണങ്ങളിലേക്ക് ആ ആനിമലിന്റെ ഹെഡ് വന്ന് നിൽക്കുന്നതും അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാല് മനുഷ്യന്റെ അതീവ പ്രയത്നം കൊണ്ട് അവൻ സ്വായത്തമാക്കിയ അവന്റെ ജീവിത സാഹചര്യത്തെയാണ് അതിൽ വരച്ച് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാവരും പോയി കാണുക, കണ്ട് ആസ്വദിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. സഹകരിച്ച എല്ലാവർക്കും നന്ദി.